सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद अथैको नविंशोऽध्याय श्रीशुक उवाच किं पुरुषे वर्षे भगवन्तमादिपुरुषं लक्ष्मणाग्रजं सीताभिरामं रामं तच्चरणसन्निकर्षाभिरत परमभागवतो हनुमान् सह किं पुरुषैरविरतभक्तिरुपास्ते आर्ष्टिषेणेन सह गन्धर्वैरनुगीयमानां परमकल्याणीं भर्तृभगवत्कथां समुपशृणोति स्वयं च इदं गायति ओम नमो भगवते उत्तमश्लोकाय नमः आर्यलक्षणशीलव्रताय नमः उपशिक्षितात्मन उपासितलोकाय नमः साधुवादनिकषणाय नमो ब्रह्मण्यदेवाय महापुरुषाय महाराजाय नमः इति यत्तद्विशुद्धानुभवमात्रमेकं स्वतेजसा ध्वस्तगुणव्यवस्थं प्रत्यक् प्रशान्तं सुधियोपलम्भनं ह्यनामरूपं निरहं प्रपद्ये मर्त्यावदारस्त्विह मर्त्यशिक्षणं रक्षोऽवधायैव न केवलं विभो कुतोऽन्यथा स्याद्रमदस्वात्मनः सीताकृतानि व्यसनानीश्वरस्य न वै सात्मात्मवदां सुहृत्तमः सकृत्स्त्रिलोक्यां भगवान् वासुदेव न स्त्रीकृतं कष्मलमश्नुवीत न लक्ष्मणं चापि विहातुमर्हति न जन्मनूनं महतो न सौभगं न वाङ् न बुद्धिर्नाकृतिस्तोषहेतु तैर्यद्विसृष्टानपि नो वनौकसश्चकार सख्ये बत लक्ष्मणाग्रज सुरोऽसुरो वाप्यथ वानरो नर सर्वात्मना यः सुकृतज्ञमुत्तमं भजेत रामं मनुजाकृतिं हरिं य उत्तरानयल्कोसलान् दिवमिति भारतेऽपि वर्षे भगवान् नरनारायणाख्य आकल्पान्तम् उपचितधर्मज्ञानवैराग्यैश्वर्योपशमो परमात्मोपलम्भनम् अनुग्रहाय आत्मवदामनुकम्पया तपोव्यक्तगतिश्चरति तं भगवान् नारद वर्णाश्रमवदीभिर्भारतीभिः प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्यां भगवदनुभावोपवर्णनं सावर्णेरुपदेक्ष्यमाणः परमभक्तिभावेनोपसरति इदं चाभिगृह्णाति ॐ नमो भगवते उपशमशीलायोपरदानात्म्याय नमो अकिञ्चनवित्ताय ऋषिऋषभाय नरनारायणाय परमहंसपरमगुरवे आत्मारामाधिपतये नमो नम इति गायति चेदं कर्तास्य सर्गादिषु यो न बध्यते न हन्यते देहगतोऽपि दैहिकैः द्रष्टुर्न दृग्यस्य गुणैर्विदूष्यते तस्मै नमो सकृतविविक्तसाक्षिणे इदं हि योगेश्वरयोगनैपुणं हिरण्यगर्भो भगवान् जगादयल् यदन्तकाले त्वयि निर्गुणे मनोभक्त्या दधीतोज्झितदुष्कळेवर यथैहिकामुष्मिककामलम्बड सुतेषु दारेषु धनेषु चिन्तयन् शङ्केत विद्वान् कुकळेवरात्ययात् यस्तस्य यत्नः श्रम एव केवलं तन्नः प्रभो त्वं कुकळेवरार्पितां त्वन्माययाहं ममतामधोक्षजा भिन्द्याम येनाशु वयं सुदुर्भिदां विधेहि योगं त्वयि नः स्वभावमिति भारतेऽप्यस्मिन् वर्षे सरिच्छैलाः सन्ति बहवो मलयो मङ्गलप्रस्थो मैनागस्त्रिगूढ ऋषभ कूडग कोल्लग सह्यो देवगिरि ऋष्यमूग श्रीशैलो वेङ्कटो महेन्द्रो वारिधारो विन्ध्य शुक्रिमान् ऋक्षगिरि
पारियात्रो द्रोणश्चित्रकूडो गोवर्धनोरैवतक ककुभो नीलो गोकामुख इन्द्रकीलकामगिरिरिति च अन्ये च शतसहस्रश शैलास्तेषां निदम्बप्रभवा नदा नद्यश्च सन्ध्यसंख्याता एतासामपो भारत्य प्रजानामभिरेव पुनन्दीनाम् आत्मना च उपस्पृशन्ति चन्द्रवसा ताम्रपर्णी अवडोदा कृतमाला वैहायसी कावेरी वेणी पयस्विनी शर्करावर्ता तुंगभद्रा कृष्णावेण्या भीमरथी गोदावरी निर्विंध्या पयोष्णी तापी रेवा सुरसा नर्मदा चर्मण्वती सिंधुरंध शोणश्च नदौ महानदी वेदस्मृति ऋषिकुल्या त्रिसामा कौशिकी मंदागिनी यमुना सरस्वती दृषद्वती गोमती सरयू रोधस्वती सप्तवती सुषोमा शतद्रुश्चंद्रभागा मरुद्वृधा विदस्ता असिक्नी विश्वा इति महानद्य अस्मिन्नेव वर्षे पुरुषैर्लब्धजन्मभि शुक्ललोहितकृष्णवर्णेन स्वारब्धेन कर्मणा दिव्यमानुषनारकगतयो बह्व्य आत्मन आनुपूर्व्येण सर्वा ह्येव सर्वेषां विधीयन्ते यथा वर्णविधानमपवर्गश्चापि भवति योऽसौ भगवति सर्वभूतात्मन्यनात्म्ये अनिरुक्ते अनिलयने परमात्मनि वासुदेवे अनन्यनिमित्तभक्तियोगलक्षणो नानागतिनिमित्ता विद्याग्रन्थिरन्धनद्वारेण यदा हि महापुरुषपुरुषप्रसङ्गः एतदेव हि देवा गायन्ति अहो अमीषां किमकारि शोभनं प्रसन्न एषां स्विदुतः स्वयं हरि यैर्जन्म लब्धं नृषु भारताजिरे मुकुन्दसेवौपैगं स्पृहाहिन किं दुष्करैर्न क्रतुभिस्तपोव्रतैः दानादिभिर्वा द्युजयेन फल्गुना न यत्र नारायणपादपङ्कजस्मृति प्रमुष्टादिशयेन्द्रियोत्सवाल् कल्पायुषां स्थानजयाल् पुनर्भवाल् क्षणायुषां भारतभुजयो वरम् क्षणेनमर्त्येन कृतं मनस्विनः सम्यस्य सम्यान्द्यभयं पदं हरे न यत्र वैकुण्ठकथासुधापगा न साधवो भागवदास्तदाश्रया न यत्र यज्ञेशमघामहोत्सवा सुरेशलोकोऽपि न वै ससेव्यताम् प्राप्ता नृजातिं त्विह ये च जन्तवो ज्ञानक्रिया द्रव्यकलापसंभृताम् न वै यतेरन्न पुनर्भवायते भूयो वनौकाव यान्ति बन्धनम् यैः श्रद्धया बर्हिषि भागशो हवि निरुप्तमिष्टं विधिमन्त्रवस्तुतः एकः प्रधङ्नामभिराहुतो मुदा गृह्णादिपूर्ण स्वयमाशिषां प्रभु सत्यं दिशत्यर्थितमर्थितो नृणां नैवार्थतो यल्पुनरर्थितायत स्वयं विधत्ते भजतामनिच्छताम् इच्छापिधानं निजपादपल्लवं यद्यत्र न स्वर्गसुखावशेषितं स्विष्टस्य सूक्तस्य कृतस्य शोभनम् तेनाजनाभे स्मृतिमज्जन्मनः स्याल् वर्षे हरिर्यद्भजतां शन्तनोति श्रीशुक उवाच जम्बूद्वीपस्य च राजन्
उपद्वीपानष्टौ हैक उपदिशन्ति सकरात्मजैरश्वान्वेषणैमां महीं परितो निघनद्भिरुपकल्पितान् तद्यथा स्वर्णप्रस्थश्चन्द्रशुक्ल आवर्तनो रमणको मन्दरहरिणः पाञ्जजन्य सिंहलो लंगा इति एवं तव भारतोत्तम जम्बूद्वीपवर्ष विभाग यथोपदेशमुपवर्णित इति श्रीकृष्णाय परमगुरवे नमो नमः। हरि ओम। इति श्रीमद्भागवते महापुराणे पारमहंस्यां संहितायां पंचमस्कन्धे जम्बूद्वीपवर्णनं नाम एकोनविंशोऽध्याय सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द पीताम्बरं करविराजितशङ्खचक्रकौमोदकी सरसिजं करुणासमुद्रं राधासहायमतिसुन्दरमन्दहासं पातालेशमनिशं हृदि भावयामि। तप्तकाञ्चनगौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय जय श्री राधे श्याम। सदा राधेति कृष्णेति जपे नमो जीवनम् इत्थं प्रार्थयते नित्यं केशवं मद्गुरुं नमः। वन्देहं पेरिडं पेरुम्बळ्ळिवाळुं श्री केशवगुरुनाथ पादपद्मं। श्रीमद्भागवतं പഞ്ചമസ്കന്ധത്തിൽ സ്ഥാനം എന്ന ലക്ഷണത്തോടുകൂടി ഈശ്വരൻ്റെ സ്ഥാനം ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആളാണ്, ചൈതന്യമാണ് ഈശ്വരൻ. ഈശ്വരൻ എവിടെയെന്നുള്ള ചോദ്യത്തിന് പ്രഹ്ലാദൻ സർവത്ര എന്ന് പറയുന്നു. അങ്ങനെ ഈശ്വരൻ്റെ സ്ഥാനത്തെ കാണിച്ചു തരാൻ വേണ്ടി പഞ്ചമസ്കന്ധത്തിൽ 14 ലോകങ്ങളെയും വർണ്ണിച്ചിരുന്നു. എല്ലാ ദിക്കിലും നിറഞ്ഞു നിൽക്കുന്ന ആളാണ് ഈശ്വരൻ. ലോകത്തിൽ ഭൂമിയിലെ ഓരോരോ ഭാഗത്തും നടക്കുന്ന ഈശ്വര ആരാധനകളെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ ഇളാവൃതത്തിൽ ശ്രീപരമേശ്വരൻ സംകൃഷ്ണമൂർത്തിയെ ആരാധിക്കുന്നത് മുതൽ ജംബൂദ്വീപിൻ്റെ ഓരോരോ വർഷങ്ങളിലെ ഈശ്വര ആരാധനയെ വർണ്ണിച്ച് തെക്ക് ഭാഗത്ത് കിടക്കുന്ന രണ്ട് വർഷങ്ങൾ, കിംപുരുഷ വർഷം, ഭാരതവർഷം, അതിൽ കിംപുരുഷവർഷത്തിൽ ലക്ഷ്മണ സ്വാമിയോടും സീതാദേവിയോടും കൂടി ഇരിക്കുന്ന ശ്രീരാമചന്ദ്രനെ ഹനുമാൻ സ്വാമി പൂജിക്കുന്നതായിട്ട് പറയണു. ഹനുമാൻ സ്വാമി പറയുകയാണ്, മർത്യാവതാരസ്തുഹ മർത്യശിക്ഷണം. മനുഷ്യനായിട്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രനായിട്ട് വന്ന് സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ച് കാണിച്ചത് മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ബന്ധങ്ങൾ വരും. അമ്മ എന്ന ബന്ധം, അച്ഛൻ എന്ന ബന്ധം, സഹോദരന്മാർ, സുഹൃത്തുക്കൾ എന്ന് തുടങ്ങി അവിടുന്ന് അങ്ങോട്ട് പല പല രീതിയിലുള്ള ബന്ധങ്ങൾ. പിന്നെ വിവാഹം കഴിഞ്ഞാൽ ഭാര്യ എന്നുള്ള ബന്ധം, ഭാര്യയുടെ വീട്ടുകാർ, ഭാര്യയുടെ ബന്ധുക്കൾ ആയിട്ടുള്ള ബന്ധം. പിന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അനവധി അനവധി ആളുകളുമായിട്ട് ബന്ധം വരും. ആ സമയത്ത് ചിലരോട് സ്നേഹം, ചിലരോട് ദേഷ്യം, ചിലരെ വഴിയിൽ നിന്നും മാറ്റി നിർത്തേണ്ട അവസ്ഥ തുടങ്ങിയിട്ട് ചിലരുമായിട്ട് അതിയായ അടുപ്പം, ചിലരുമായിട്ട് വേർപാട്, ചിലരുടെ വേർപാടിൽ ദുഃഖമനുഭവിക്കേണ്ടി വരിക, ആ ദുഃഖത്തെ സഹിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കേണ്ടി വരിക, ചില സാഹചര്യത്തിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിലും നിർബന്ധമായിട്ടത് ചെയ്യേണ്ടി വരിക തുടങ്ങിയ പല പല അവസ്ഥകളും ഭംഗിയായിട്ട് ജീവിച്ച് കാണിച്ചു തരുന്നു ശ്രീരാമചന്ദ്രൻ. സാധാരണ ഒരു ഈശ്വരാവതാരമായിട്ട് ഈശ്വരീയ ചൈതന്യത്തെ മാത്രം സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു അവതാരമാണെങ്കിൽ തൻ്റെ ഭാര്യയായിട്ടുള്ള സീതാദേവിയെ കാണാതായ സമയത്ത് സീതയെ അന്വേഷിച്ചുകൊണ്ട് കരഞ്ഞു നടക്കേണ്ട കാര്യമുണ്ടോ ഭഗവാന്? ഒരു മനുഷ്യനായാൽ വിരഹം ഉണ്ടാവും. താനുമായിട്ട് ബന്ധമുള്ള ആൾ, താൻ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ആളെ കാണാതെയായാൽ അന്വേഷിച്ച് കണ്ടെത്തി തൻ്റെ കൂടെ ചേർക്കേണ്ടത് കടമയാണ്. അച്ഛനോടുള്ള കടമ, അച്ഛൻ്റെ വാക്ക് പാലിക്കാനുള്ള കടമ, അമ്മയുടെ വാക്ക് അനുസരിക്കാനുള്ള കടമ,
സഹോദരന്മാരോടുള്ള ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കേണ്ടതായിട്ടുള്ള കടമ. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്ത് ധർമ്മം എന്ന ആ ഒരു നിയമത്തെ മുറുകെ പിടിച്ച് ജീവിച്ചതായിട്ടുള്ള ശ്രീരാമേന്ദ്രൻ, അച്ഛൻ ചിന്തിക്കുന്നതിനെ ചെയ്തു കാണിച്ച ഉത്തമനായ പുത്രൻ, ഭാര്യയായ സീതാദേവിയുടെ മുമ്പിൽ ധർമ്മിഷ്ഠനായിട്ടുള്ള ഭർത്താവ്, എന്നാൽ രാജാവ് എന്ന സ്ഥാനത്ത് എത്തിയ സമയത്ത് രാജ്യത്തോടുള്ള, രാജ്യത്തെ ജനങ്ങളോടുള്ള ധർമ്മം പാലിക്കേണ്ടതിൻ്റെ ഭാഗമായിട്ട് സീതാദേവി ഉപേക്ഷിക്കേണ്ടി വന്ന രംഗം, കാഞ്ചനസീതയെ വെച്ചുകൊണ്ട് യാഗം നടത്തേണ്ടി വന്നത്, ഇങ്ങനെ രാമായണത്തിൽ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യനെ പഠിപ്പിച്ച അവതാരമാണ് ശ്രീരാമ അവതാരം എന്ന് ഹനുമാൻ സ്വാമി അവിടെ ഭഗവാനെ പൂജിച്ചും കൊണ്ട് പറയുന്നു. ഭഗവാന് വാനരനോ നരനോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ച അവതാരം. രാമായണ കഥയിൽ സീതാദേവിയെ കൊണ്ടുവരാനായി രാവണനുമായിട്ടുള്ള യുദ്ധത്തിന് ലങ്കയിലേക്ക് പാലം നിർമ്മിക്കുന്ന സമയത്ത് വാനരന്മാർ രാമനാമം എഴുതിയ കല്ല് കൊണ്ടുപോയി പാലനിർമ്മാണത്തിനായിട്ട് ആ കടലിലിടുന്ന സമയത്ത് അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു പഴഞ്ചൊല്ലിന് കാരണമായിട്ടുള്ള സംഭവം, ഒരു അണ്ണാൻ വെള്ളത്തിൽ, കടലിലെ വെള്ളത്തിൽ മുങ്ങി മണലിൽ കിടന്ന് ഉരുണ്ട് തൻ്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചതായിട്ടുള്ള ആ മണലുകളെ മുഴുവൻ, മണൽത്തരികളെ മുഴുവൻ ആ പാലത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയി കല്ലുകളുടെ വിടവിൽ ചെന്ന് ശരീരം കുടയണതും അവിടെ മണൽത്തരികൾ വീഴുന്നതും, ആ സീതാദേവിയെ കണ്ടെത്താൻ സഹായിച്ച അണ്ണാൻ കുഞ്ഞിൻ്റെ വംശത്തെ മുഴുവൻ സ്വർണരേഖകളെ കൊണ്ട് അലങ്കരിച്ച മനോഹരമായ ആ ഒരു അനുഗ്രഹം കൊടുത്ത രാമചന്ദ്രൻ, ആരിൽ നിന്നും സഹായം സ്വീകരിക്കണം, എത്ര ചെറിയ ആൾ തരുന്ന സഹായമായാലും അത് ബഹുമാനപൂർവം സ്വീകരിക്കണം, സ്നേഹത്തോടുകൂടി സ്വീകരിക്കണം എന്ന് തുടങ്ങി ഒരുപാട് സന്ദേശങ്ങൾ നമുക്ക് തന്ന ആ ശ്രീരാമേന്ദ്രനെ, കോസല രാജാവായിട്ടുള്ള ശ്രീരാമേന്ദ്രനെ ഹനുമാൻ സ്വാമി പരമഭാഗവതോ ഹനുമാൻ എന്നാണ് അവിടെ പറയുന്നത്. പരമഭാഗവതനായിട്ടുള്ള ഹനുമാൻ സ്വാമി സ്തുതിച്ചുകൊണ്ട് കിംവൃഷ വർഷത്തിൽ പൂജിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ജംബൂദ്വീപിൻ്റെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ഭാരതവർഷത്തിൽ നരനാരായണന്മാർ നരനായിട്ടും നാരായണനായിട്ടും അവതരിച്ച ഭഗവാൻ ധർമ്മദേവന് മൂർത്തി എന്ന പത്നിയിൽ ഉണ്ടായതായ ഭഗവാന്മാരെ ബദരീനാഥത്തിൽ വെച്ചിട്ട് നാരദ മഹർഷി പൂജിക്കുന്നതായിട്ട് കാണിച്ചിരുന്നു. നാരദ മഹർഷി ഭഗവാനെ പൂജിച്ചുകൊണ്ട് പറയണത് ആഞ്ഞം വളരെ ഭംഗിയായിട്ട് തൻ്റെ കീർത്തനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഭാരത മാതാവിൻ സമ്പൂർണ്ണ രക്ഷയ്ക്കായി നാരദ മുഖ്യ രാം ഭക്തരൊത്തും തൽസഖനാം നരനൊത്തും ബദരിയിൽ വന്താപസാചരിച്ചിടും വിഭോ. ഭാരതമാതാവിൻ്റെ സമ്പൂർണ്ണ രക്ഷയ്ക്കായിട്ട് തപസ് ചെയ്യുകയാണ്. വളരെ വളരെ ദുഷ്കരമായിട്ടുള്ള തപസ്, കഠിനമായ തപസ് ചെയ്യുക ഭാരതത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ആറുമാസം നരപൂജ നടക്കുന്ന ആ ബദരീനാഥത്തിൽ അടുത്ത ആറുമാസം നാരദ പൂജയാണ്. ആ നാരദ മഹർഷി ബദരീനാഥനെ വന്ദിച്ചുകൊണ്ട് പറയണു, ഭാരതത്തിലെ ജനങ്ങളോട് ഭഗവാന് ഒരു വാത്സല്യം കൂടുതലുണ്ട്. ഭാരതത്തിൽ മാത്രമാണ് നരനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ, പുന്താനം പറഞ്ഞതുപോലെ നരൻ ചത്തു നരിയായി പിറക്കുന്നു, നാര് ചത്തുട നൂരിയായി പോകുന്നു, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നരൻ ജനിച്ചു കഴിഞ്ഞാൽ കാമത്തിൻ്റെ പിന്നാലെ പോയിട്ട്, പല പല ആഗ്രഹങ്ങളുടെ പിന്നാലെ പോയിട്ട് നരിയായിട്ടോ ഊരിയിടുന്ന കുറുക്കനായിട്ടോ ഒക്കെയാണ് ജനനം എന്നുണ്ടെങ്കിൽ, ഭാരതത്തിൽ നരനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നാരായണ പദവിയിലേക്ക് ഉയരാൻ സാധിക്കുക. തൻ്റെ ഉള്ളിലുള്ള ജീവൻ നാരായണനാണെന്നും അഹം ബ്രഹ്മ, ഞാൻ തന്നെയാണ് ബ്രഹ്മം,
ആ ബ്രഹ്മത്തിൻ്റെ ധാമത്തിൽ നിന്നും വന്നയാളാണ് ഞാനെന്നും എനിക്ക് തിരിച്ച് ഈ ദേഹം വിട്ടാൽ ആ പരബ്രഹ്മത്തിലേക്ക് തന്നെ ലയിക്കേണ്ടതാണ് എന്നും പറഞ്ഞു തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്, അത് ജീവിച്ച് കാണിച്ചു തരുന്ന സജ്ജനങ്ങൾ ഉള്ളത് ഈ ഭാരതത്തിലാണ്. തപസ് ചെയ്തുകൊണ്ടും യാഗം ചെയ്തുകൊണ്ടും പൂജകൾ ചെയ്തുകൊണ്ടും നാമം ജപിച്ചുകൊണ്ടും ഭാരതത്തിൽ ജനിക്കുന്ന ഓരോരുത്തർക്കും അതാത് കാലത്തെ ഈശ്വര ഉപാസനാ മാർഗത്തിലൂടെ ആ ഈശ്വരപദത്തിലേക്ക് തന്നെ എത്താൻ സാധിക്കും. മറ്റ് ഖണ്ഡങ്ങളിലൊന്നിലും ഇത് സാധിക്കില്ല എന്ന് പറയണു. മറ്റു 13 ലോകങ്ങളിലുള്ളവർക്കും സാധിക്കില്ല. ഭാരതമായ ഖണ്ഡമൊഴിഞ്ഞുള്ള പാരിലിംഗമെഴുതല്ല നിർണയം. അത്ര മുഖ്യമായുള്ളൊരു ഭാരതം ഈ പ്രദേശമെന്നോർക്കണം എന്നതെല്ലാം പറഞ്ഞിടുന്നു മറ്റുള്ളവർ. എന്നതെന്തിനു നാം പറഞ്ഞിടുന്നു? കാലമിന്നു കലിയുഗമല്ലയോ, ഭാരതം ഈ പ്രദേശവുമല്ലയോ. പുന്താനം ഭംഗിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. മറ്റ് 13 ലോകത്തിലുള്ളവരും ഭൂമിയിൽ വന്ന് ജീവിക്കാൻ ആഗ്രഹിക്കണോ? മറ്റ് ദ്വീപുകൾ 6 ജംബൂദ്വീപിൽ വന്ന് ജനിക്കാനായിട്ട്, ജംബൂദ്വീപിൽ എവിടെ വേണം? ജംബൂദ്വീപിൽ അജനാഭത്തിൽ വേണം, തെക്കേറ്റത്തുള്ള ഭാരത ഭൂമിയിൽ വേണം ജനിക്കാനായിട്ട് എന്ന്. എന്തിനധികം മറ്റ് ദ്വീപുകളിലുള്ളവരും മറ്റ് ഖണ്ഡങ്ങളിലുള്ളവരും എല്ലാം കലിയുഗത്തിലുള്ള ആളുകളെ, ഭാരതത്തിലുള്ള ആളുകളെ നമസ്കരിക്കുകയാണ് ചെയ്യണത്. ഭാരതഖണ്ഡ തിങ്കൽ പിറന്നൊരു മാനുഷർക്കും കലിക്കും നമസ്കാരം. ഭാരതത്തിൽ ജനിച്ചവരെ നമസ്കരിക്കുകയാണ് ബാക്കിയുള്ളവർ. നിങ്ങൾക്ക് പുണ്യഭൂമിയായിട്ടുള്ള ഭാരതത്തിൽ ജനിക്കാൻ സാധിച്ചുവല്ലോ. മറ്റ് ദേശങ്ങളിൽ മുഴുവൻ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാം, സമ്പത്തുണ്ടാക്കാം, പല പല താൽക്കാലിക സുഖങ്ങളും അനുഭവിക്കാമെന്നല്ലാണ്ട് അത്യന്ത സുഖമായിട്ടുള്ള, അനന്തമായിട്ടുള്ള ആ ഈശ്വര പ്രാപ്തി എന്ന സുഖം അത് ഭാരതത്തിൽ മാത്രമേ അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഭാരതത്തിൽ അനവധി അനവധി പർവ്വതങ്ങൾ, അനവധി അനവധി നദികൾ ഉള്ളതായിട്ട് പറയുന്നു. അനേകം പർവ്വതങ്ങൾ, മലയം, മംഗളപ്രസ്ഥം, മൈനാകം, ത്രികൂടം, ഋഷഭം, കൂട്ടകം, കൊല്ലകം, സഹ്യം, ദേവഗിരി, ഋഷ്യമൂകം, ശ്രീശൈലം, വെങ്കടം, മഹേന്ദ്രം, വാരിധാരം, വിന്ധ്യ, ശുക്തിമാൻ, ഋക്ഷഗിരി, പാരിയാത്രം, ദ്രോണം, ചിത്രകൂടം, ഗോവർദ്ധനം, രൈവതകം, കകുഭം, നീലം, ഗോകാമുഖം, ഇന്ദ്രകീലം, കാമഗിരി, ഇങ്ങനെ എത്രയെത്രയെത്ര പർവ്വതങ്ങൾ ഈ പുണ്യ ഭാരതഭൂമിയെ ധന്യമാക്കണു. അതുപോലെ എത്രയെത്ര നദികൾ ഈ ദിവ്യ ഭൂമിയിൽ, ഈ നദികളിൽ മുഴുവൻ എല്ലാ പാപകർമ്മങ്ങളെയും ഇല്ലാണ്ടയാക്കാൻ കഴിവുള്ള ശുദ്ധജലമാണ്, തീർത്ഥമാണ് ഒഴുകുന്നത്. ഓരോ മലയുടെ മുകളിലും ദേവസാന്നിധ്യങ്ങളുണ്ട്, ദേവ ആരാധനകൾ നടക്കുന്നുണ്ട്. ഭഗവാനെ തപസ് ചെയ്യുന്ന മഹർഷിമാർ, സജ്ജനങ്ങൾ ഈ പർവ്വതങ്ങളിലൊക്കെ ഉണ്ട്. ആ പർവ്വതങ്ങളിൽ തപസ് ചെയ്യുന്ന, ഈശ്വരാരാധന ചെയ്യുന്ന ഭക്തന്മാരുടെ പാദങ്ങളെ തഴുകിയും കൊണ്ടാണ് ഈ മലകളിൽ നിന്നെല്ലാം നദികൾ ഉത്ഭവിക്കുന്നത്. അതുപോലെ ഈ ദിവ്യമലകളിലെല്ലാം ഔഷധച്ചെടികളുണ്ട്. ഈ ഔഷധച്ചെടികളിലെല്ലാം സ്പർശിച്ചും കൊണ്ട് വരുന്നതായിട്ടുള്ള ആ ശുദ്ധജലം ഒഴുകുന്ന നദികളിൽ കുളിച്ചാൽ മതി സർവ്വപാപങ്ങൾ തീരാനും സർവ്വരോഗങ്ങൾ നശിക്കാനും. ഈ ദിവ്യമായിട്ടുള്ള ഈ പുണ്യ നദിയിൽ കുളിച്ചാൽ മതി എന്ന് പറയണു. ഇങ്ങനെ അനവധി അനവധി നദികളെക്കുറിച്ചും അനവധി അനവധി പർവ്വതങ്ങളെക്കുറിച്ചും പറയണു. ഈ നദികളുടെ, പർവ്വതങ്ങളുടെയൊക്കെ പേര് സ്മരിച്ചാൽ തന്നെ മതി മനസ്സിന് വലിയൊരു ആനന്ദം ലഭിക്കാൻ എന്ന് പറയണു. ചന്ദ്രവശ, താമ്രപർണി, അവടോദ, കൃതമാല, വൈഹായസി, കാവേരി, വേണി, പയസ്വിനി, ശർക്കരാവർത്ത, തുംഗഭദ്ര, കൃഷ്ണ, വേണ്യ, ഭീമരഥി, ഗോദാവരി, നിർവിന്ധ്യ, പയോഷ്ണി, താപി, രേവ, സുരസ, നർമ്മദ, ചർമ്മണ്ണുതി, സിന്ധുരന്ധ, ഷോണശ്ച നദൌ, മഹാനദി, വേദസ്മൃത്, ഋഷികുല്യ, ത്രിസാമ, കൗശികി, മന്ദാകിനി, യമുന,
സരസ്വതി, ദൃഷദ്വതി, ഗോമതി, സരയു, രോധസ്തുതി, സപ്തവതി, സുഷോമ, ശരധ്രു, ചന്ദ്രഭാഗ, മരുദ്വൃധ, വിതസ്ത, അസിഗ്നി, ശ്വേതി മഹാനദ്യ. എത്രയെത്ര മഹാനദികൾ, നദീതീരത്തൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ. നമുക്കറിയാം, ആ ഗംഗാതീരത്തിരുന്നു കൊണ്ട് അജാമിളൻ ഭഗവാനെ ആരാധിച്ച് എല്ലാ പാപങ്ങളും നാമം ജപിച്ച് ഇല്ലാണ്ടാക്കി. അതുപോലെ ഹരിദ്വാറിൽ ഗംഗാതീരത്ത് ഇരുന്നു കൊണ്ട് ആണ് സനകാദികൾ നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ഭാഗവത സപ്താഹം നടത്തിയത്. പരീക്ഷിത്ത് ഗംഗാതീരത്തിരുന്നു കൊണ്ടാണ് ശ്രീശുഖ ബ്രഹ്മർഷിയിൽ നിന്നും ഭാഗവതം കേട്ടത്. ഇങ്ങനെ ഓരോ നദീതീരത്തും സൽക്രമങ്ങൾ. പെരിയാറിൻ്റെ തീരത്ത് ആചാര്യസ്വാമികൾ ജനിച്ചത്. ഭാരതപ്പുഴയുടെ നീളാനദിയുടെ തീരത്ത് എഴുത്തച്ഛനും പട്ടീരിപ്പാടും പറയണു, ഞാനും ആ നീളാനദിയുടെ തീരത്ത് തന്നെ ജനിച്ചയാളാണ് ഗുരുവായൂരപ്പ എന്ന. ഭാഗവതം ആ ഏകാദശ സ്കന്ധത്തിൽ അഞ്ചാം അധ്യായത്തിൽ പറയണു, പുണ്യനദികളുടെ തീരത്തൊക്കെ നാമം ജപിക്കൂ, നാമം ജപിക്കൂ എന്ന് പറയാനായിട്ട്, കലിയുഗത്തിലെ നാമത്തെ പ്രചരിപ്പിക്കാനായിട്ട് ഭക്തന്മാർ ജനിക്കും. അപ്പോൾ ഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ടും സൽക്കർമ്മം കൊണ്ടും അവരുടെ ഉത്ഭവ സ്ഥാനമായിട്ടുള്ള പർവ്വതങ്ങളുടെ പ്രത്യേകത കൊണ്ടും എല്ലാം പവിത്രമാണ് ഭാരതത്തിലെ ഓരോ നദികളും. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി തുടങ്ങിയിട്ടുള്ള സപ്തനദികളെ സ്മരിച്ചുകൊണ്ട് ഓരോ ക്ഷേത്രത്തിലും ഭഗവാന് അഭിഷേകം ചെയ്യാൻ, ഈശ്വര പൂജ ചെയ്യാൻ, സപ്തനദികളുടെ നദികളിലെ ജലത്തെ ആവാഹിച്ച് വരുത്തിക്കൊണ്ടാണ് അഭിഷേക പൂജാദികളൊക്കെ ചെയ്യണത്. സങ്കല്പം കൊണ്ട് തന്നെ ഈ നദികളുടെയൊക്കെ പേര് സ്മരിക്കുക. നല്ല കാര്യങ്ങളെ സ്മരിച്ചാൽ തന്നെ നന്നാവും. പഞ്ചകന്യാരത്നങ്ങളെ സ്മരിക്കുക എന്ന് പറയും, ചിരഞ്ജീവികളായിട്ടുള്ള ഏഴുപേരെ സ്മരിക്കുക എന്ന് പറയും, ഭക്തന്മാരെ സ്മരിക്കുക എന്ന് പറയും. അതുപോലെ തന്നെ പ്രാധാന്യമാണ് പുണ്യനദികളെ, പുണ്യപർവ്വതങ്ങളെയൊക്കെ സ്മരിക്കുക എന്നുള്ളത്. സൽക്കർമ്മം കൊണ്ട്, സജ്ജനങ്ങളുടെ പ്രാധാന്യം കൊണ്ട്, സജ്ജനങ്ങളുടെ സ്നാനം കൊണ്ട് എല്ലാം പവിത്രമാണ് ഭാരതത്തിലെ നദികൾ. ആ നദികളെ വേണ്ടതുപോലെ സംരക്ഷിക്കുന്ന ഒരവസ്ഥ ഒരു കാലത്ത് ഇല്ലാണ്ടായി. വീണ്ടും നദികളെയൊക്കെ സംരക്ഷിക്കാനുള്ള ഓരോ മാർഗങ്ങൾ നടന്നു വരുന്നു. നമ്മൾ എല്ലാവരും ആ പർവ്വതങ്ങളെ സംരക്ഷിക്കാനും നദികളെ സംരക്ഷിക്കാനുമൊക്കെ നമ്മുടെ കഴിവ് പോലെ പ്രയത്നിക്കേണ്ടതാണ്. എല്ലാം ഭൂമിയുടെ, ഭൂമിയിൽ വസിക്കുന്നവരുടെ സ്വച്ഛമായിട്ടുള്ള ആവാസത്തിന് നദികളും പർവ്വതങ്ങളുമൊക്കെ വളരെ സംരക്ഷിക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. പിന്നീട് ഭാരതത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ദേവന്മാർ പറയുകയാണ്. അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന ഏഷാം സുദ സ്വയം ഹരി ഏർ ജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദസേവോപൈകം സ്പൃഹാഹിന. വളരെ വളരെ ആശ്ചര്യം തന്നെയാണ് കേട്ടോ. ഈ ഭാരതത്തിൽ ജനിച്ചവർ എത്ര വലിയ സൽക്കർമ്മം ചെയ്തിട്ടാണ് അവർക്ക് ഭാരതത്തിൽ മനുഷ്യനായിട്ട് ജന്മം കിട്ടിയത്. ആ പുണ്യം ഒന്ന് അറിഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഞങ്ങളും ആ പുണ്യം ചെയ്യുമായിരുന്നു എന്ന് പറയണു ദേവന്മാർ. എന്തിനു വേണ്ടിയിട്ടാ? ഭാരതത്തിൽ ഒരു ജന്മം കിട്ടാൻ. ഇനി ഭാരതത്തിൽ മനുഷ്യനായിട്ട് വേണമെന്നൊന്നുമില്ല. ഇതിൽ വന്നു ഒരു പുല്ലായിട്ടെങ്കിലും ഇതുകാലം ജനിച്ചുകൊണ്ടിടുവാൻ യോഗ്യത വരുത്തിയിടുവാൻ തക്കൊരു ഭാഗ്യം പോരാതെ പോയല്ലോ ദൈവമേ. ഈ ഭാരതത്തിൽ വന്ന് ഒരു പുല്ലായിട്ടെങ്കിലും, ഒരു മണൽത്തരിയായിട്ടെങ്കിലും ജനിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ, നാമം ജപിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന സജ്ജനങ്ങളുടെ ഒരു പാദസ്പർശമെങ്കിലും ഏറ്റ് മുക്തിയിലേക്ക് എത്താമായിരുന്നു. ഭാരതമായ ഖണ്ഡമൊഴിഞ്ഞുള്ള പാരിലെങ്ങുമെഴുതല്ല നിർണയം. ഭാരതം ഒഴിഞ്ഞ് ഭൂമിയിൽ എന്നല്ല, 14 ലോകത്തിൽ ഭാരതത്തിലല്ലാണ്ട് മറ്റൊരിടത്തും സാധിക്കില്ല എന്ന് പറഞ്ഞു. ഏതിന്? കർമ്മബീജം വരട്ടിക്കളഞ്ഞുടൻ ജന്മനാശം വരുത്തേണമെങ്കിലും. കർമ്മങ്ങളാണ് പല പല ജന്മങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്.
ഓരോ കർമ്മ ജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് അടുത്ത ജന്മത്തിൽ ഫലമനുഭവിക്കാനായിട്ട് ജനിക്കണം. ആ സമയത്ത് വീണ്ടും അവിടെ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരണം. ഈ കർമ്മബീജം ഒക്കെ ഇല്ലാണ്ടാക്കിയിട്ട് മറ്റൊരു ബീജമായിട്ട് മറ്റൊരു ഗർഭപാത്രത്തിലേക്ക് വരാതെ ഈശ്വരനിലേക്ക് തന്നെ എത്താൻ ഭാരതത്തിൽ മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് സ്വർഗത്തിലുള്ള ദേവന്മാർ പറയണു, ഞങ്ങൾക്കും കൽപ്പായുഷാം ഒരു ബ്രഹ്മാവിൻ്റെ ആയുസ് കഴിയുവോളം പറ്റുമോ ചോദിച്ചാൽ അത്ര ഇല്ല ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു. ദേവന്മാർക്ക് സ്വർഗത്തിൽ പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മന്വന്തരം കഴിയാം. കാരണം ഒരു മന്വന്തരം കഴിഞ്ഞാൽ മനുപുത്രന്മാർ, ദേവന്മാർ, ദേവേന്ദ്രൻ, സപ്തർഷികൾ, ഭഗവാന്റെ അവതാരം ഇതൊക്കെ മാറും. അപ്പോൾ ഒരു ബ്രഹ്മാവിൻ്റെ ആയുസോളം സ്വർഗം കിട്ടുകയാണെന്ന് വെച്ചാൽ തർക്കടില്ല. കാരണം ബ്രഹ്മാവ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മാവ് മരിക്കുന്നത് വരെ അനവധി കാലമുണ്ട്. ഇതൊന്നുമില്ല. ബ്രഹ്മാവിൻ്റെ ഒരു പകലിൽ 14 മന്വന്തരങ്ങളുണ്ട്. അതിൽ ഒരു മന്വന്തരം മാത്രമാണ് ദേവന്മാർക്ക് സ്വർഗത്തിൽ ജീവിക്കാൻ കാലം കിട്ടുന്നത്. 14 മന്വന്തരങ്ങളിൽ ഒരു മന്വന്തരം മാത്രം പകലിൽ, ബ്രഹ്മാവിൻ്റെ ഒരു പകലിൻ്റെ 14 ഒരു ഭാഗം മാത്രമേ കിട്ടുന്നുള്ളൂ. നമ്മുടെ മനുഷ്യരുടെ ഒരു പകൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മണിക്കൂറാണെങ്കിൽ അതിലൊരു 40 മിനിറ്റ്, പരമാവധി 3/4 മണിക്കൂർ ഇത്രയേ കിട്ടണുള്ളൂ സ്വർഗീയ സുഖം എന്ന് പറയുക. ബ്രഹ്മാവിൻ്റെ കാലവും ദേവന്മാരുടെ കാലവും നോക്കുമ്പോൾ അപ്പോൾ ഇത്രയും കുറച്ച് കാലത്തേക്ക് സ്വർഗത്തിലെ സുഖങ്ങൾ അനുഭവിക്കുക, ഒന്ന് കണ്ണടച്ചുറങ്ങാൻ പോലും സാധിക്കില്ല, കൺപോളകൾ പോലും ഇല്ലാത്ത ആ ഒരു ജന്മമാണ് സ്വർഗത്തിൽ. ഭാരതത്തിൽ അങ്ങനെയല്ല, ഭാരതത്തിൽ കണ്ണ് തുറന്നുകൊണ്ട് ഭഗവാനെ കണ്ട് ഭഗവാന്റെ രൂപം കണ്ട് ആനന്ദിക്കാം. കണ്ണു തുറന്ന് സജ്ജനങ്ങളെ കാണാം. സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കാം. സജ്ജനങ്ങളെ കണ്ടാൽ വീണ് നമസ്കരിക്കാം. ഭഗവാനെ കണ്ണടച്ചുകൊണ്ട് ധ്യാനിക്കാം. ഇതിനൊക്കെ ഭാരതത്തിൽ അവസരമുണ്ട്. സ്വർഗത്തിൽ ഈ സൗകര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ദുഷ്കരങ്ങളായിട്ടുള്ള വളരെ വളരെ കഠിനമായിട്ടുള്ള തപസ്, മറ്റ് ഉപാസനാ മാർഗങ്ങളൊന്നും ചെയ്ത് ഭാരതത്തിലുള്ളവരാരും സ്വർഗത്തിലേക്ക് വരണ്ട എന്നാണ് സ്വർഗവാസികളായിട്ടുള്ള ദേവന്മാർ പറയണത്. കാരണം വൈകുണ്ഠനാഥൻ്റെ കഥയാവുന്ന അമൃത നദി ഒഴുകാത്ത സ്ഥലമാണ് സ്വർഗം എന്ന് പറയുക. സ്വർഗത്തിലാരും ഭഗവാന്റെ കഥ പറഞ്ഞു തരാറുണ്ടാവില്ല. ശ്രീശുഖ ബ്രഹ്മർഷിയോട് ഗംഗാതീരത്ത് വന്നിട്ട് ദേവന്മാർ പറഞ്ഞു എന്ന് ആചാര്യന്മാർ പറഞ്ഞത് കേട്ടിട്ടുണ്ടല്ലോ. മഹാത്മ്യത്തിൽ പരീക്ഷത്തിന് ദേവലോകത്തെ അമൃത് കൊടുത്തോളൂ. ശ്രീശുഖ ബ്രഹ്മർഷി അങ്ങ് ഭാഗവതം പറയാനായിട്ട് സ്വർഗത്തിൽ വരൂ, സ്വർഗത്തിൽ വന്നിട്ട് ഈ ഭാഗവതാമൃത പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ ഭാഗവതം പറയാൻ തക്കവണ്ണമുള്ള പുണ്യം സ്വർഗലോകത്തിനായിട്ടില്ല എന്ന് പറഞ്ഞ് ദേവന്മാരെ പറഞ്ഞേക്കുകയുണ്ടായത്. സ്വർഗത്തിൽ കിട്ടുന്ന അമൃത് വെറും കാച്ചം മാത്രമാണ്, കാക്കപ്പൊന്ന് മാത്രമാണ്. ഇവിടെ പരീക്ഷത്തിന് കൊടുക്കാൻ പോകുന്ന ഭാഗവതാമൃതം വിലമതിക്കാനാവാത്ത രത്നമാണ്. ദേവന്മാർ പറയുകയാണ്, വെറും കാച്ചമായിട്ടുള്ള അമൃതിരിക്കുന്ന സ്വർഗത്തേക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠം ഭാഗവതമാവുന്ന രത്നം ധാരാളം വിളങ്ങുന്നതായിട്ടുള്ള ഭാരതം തന്നെയാണ്. അതുകൊണ്ട് ഭാരതത്തിൽ ജനിച്ചവരാരും സ്വർഗത്തിലേക്ക് വരാൻ വേണ്ടി മോഹിക്കരുത്. അവിടെ വൈകുണ്ഠനാഥൻ്റെ കഥയാവുന്ന അമൃത് ഒഴുകണില്ല. ന സാധവോ ഭാഗവതസ്തദാശ്രയാ, ഭഗവാനെ ആരാധിക്കുന്നവരെയോ സജ്ജനങ്ങളെയോ സ്വർഗത്തിൽ കാണാൻ സാധിക്കില്ല എന്ന് പറയുക. സ്വർഗത്തിലും അസൂയാ മത്സര്യാദികളുണ്ട്. തന്നേക്കാൾ കൂടുതൽ പുണ്യം ചെയ്തവർ സ്വർഗത്തിൽ കൂടുതൽ സുഖമനുഭവിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന അസൂയ, അത് സ്വർഗത്തിലും ഉണ്ട്. എന്തിനാ, ദേവന്മാർ ഭഗവാനോട് പോലും യുദ്ധത്തിന് വന്നില്ലേ? പാരിജാത വൃക്ഷത്തിൻ്റെ ഒരു കൊമ്പ് കൊണ്ടുപോകാനായിട്ട് സത്യഭാമ ഒരുങ്ങിയ സമയത്ത് അത് കൊണ്ടുവരുതെന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണമായിട്ട് യുദ്ധത്തിന് വന്നില്ലേ? ശ്രീകൃഷ്ണ ഭഗവാനെ പരീക്ഷിക്കാനായിട്ട് പ്രളയകാല മേഘങ്ങളെ കൊണ്ടുവന്ന് മഴ പെയ്യിപ്പിച്ചില്ലേ ഇന്ദ്രൻ?
ഗുരുനാഥനെ നിന്ദിക്കുക, ഗുരുനാഥൻ്റെ സ്ഥാനത്തുള്ള വിശ്വരൂപനെ വധിക്കുക തുടങ്ങിയിട്ടുള്ള അധർമ്മങ്ങളൊക്കെ, വലിയ വലിയ അധർമ്മങ്ങളൊക്കെ ദേവന്മാർക്കും പറ്റിയിട്ടില്ലേ? അസുരന്മാർ ശക്തന്മാരായി വന്നു കഴിഞ്ഞാൽ സ്വർഗത്തു നിന്നും പേടിച്ച് ഓടേണ്ട അവസ്ഥ ദേവന്മാർക്കുണ്ട്. സ്വർഗവും അവർക്ക് ശാശ്വതമായ സുഖം നൽകുന്ന ഒന്നല്ല. പക്ഷേ ഭാരതം അങ്ങനെയല്ല, പരിപൂർണ സുഖത്തെ നൽകുന്നതാണ്. അപ്പോൾ ഈശ്വരാരാധനയില്ലാത്ത സ്ഥലം അവിടെ താമസിക്കാനായിട്ട് ആഗ്രഹിക്കരുത് എന്ന് ദേവന്മാർ ഉറപ്പിച്ച് പറയണു മനുഷ്യരോട്. ഭാരതവർഷത്തിൽ ജനിച്ചവരുടെ ഭാഗ്യം എന്താ വെച്ചാൽ അവർക്ക് ശ്രദ്ധാപൂർവമുള്ള മന്ത്രങ്ങൾ ഉച്ചരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ദ്രാദി ദേവന്മാരെ ആവാഹിച്ച് അവരവർക്ക് വേണ്ട രീതിയിലുള്ള ദ്രവ്യങ്ങളെ പൂജയായിട്ട് നൽകാനും അഗ്നിയിൽ ഹോമിക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഇനി ഏത് മാർഗം വേണമെങ്കിലും ഈശ്വരാരാധനയ്ക്ക് ഭാരതത്തിൽ സ്വീകരിക്കാം. അതും പറയണു, മറ്റ് സ്ഥലങ്ങളിലൊക്കെ, മറ്റ് രാജ്യങ്ങളിലൊക്കെ ഈശ്വരാരാധനയ്ക്ക് ചില നിർബന്ധ രീതികളുണ്ട്. അതേ രീതിയിൽ തന്നെ ഈശ്വരനെ ആരാധിച്ചോളണം, അതിൽ നിന്നും വ്യതിചലിക്കാൻ പറ്റില്ല. നിർബന്ധമായിട്ട് ഒരൊറ്റ രീതിയെ നിർബന്ധിക്കുന്ന സംസ്കാരങ്ങൾ ധാരാളം ഉണ്ടാവും മറ്റ് രാജ്യങ്ങളിൽ. പക്ഷേ ഭാരതത്തിൽ ഏത് രീതിയിൽ വേണമെങ്കിലും അവനവന് കഴിയുന്ന രീതിയിൽ, അവനവന് സ്വീകാര്യമായ രീതിയിൽ ഈശ്വരനെ ആരാധിച്ച് ഈ ജന്മത്തെ സഫലമാക്കാൻ ജന്മലാഭ പരപുംസാം അന്തേ നാരായണ സ്മൃതി, ജന്മത്തെ ലാഭമാക്കാൻ, ഈ മനുഷ്യജന്മത്തെ ലാഭത്തിലെത്തിക്കാൻ ഭാരതത്തിൽ മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഭാരതത്തിൻ്റെ മഹത്വത്തെ ദേവന്മാർ വർണ്ണിക്കുന്നു. ഭാരതത്തെയും ഭാരതത്തിൽ ജനിച്ചവരെയും നമസ്കരിക്കുകയാണ്. പിന്നീട് ജംബൂദ്വീപിൻ്റെ ചുറ്റുമുള്ളതായിട്ടുള്ള 8 ദ്വീപുകളെക്കുറിച്ച് പറയണമെന്ന്. സഗരപുത്രന്മാർ ഇന്ദ്രൻ പിടിച്ചുകൊണ്ടുപോയി കപിലാശ്രമത്തിൽ കെട്ടിയിട്ടതായിട്ടുള്ള കുതിരയെ അന്വേഷിച്ച് ഭൂമിയുടെ പല പല ഭാഗങ്ങളും കുഴിച്ച് അവർ തിരഞ്ഞു. സഗര രാജാവ് യാഗം ചെയ്യുമ്പോൾ അഴിച്ചുവിട്ടതായി ആ ഇന്ദ്രൻ പിടിച്ചുകൊണ്ടുപോയതായിട്ടുള്ള കുതിരയെ അന്വേഷിച്ചിട്ട് ഇങ്ങനെ 8 ദിക്കിലും അവർ ഭൂമി കുഴിച്ച് അവിടെയൊക്കെ വെള്ളം നിറഞ്ഞു. അങ്ങനെ ആ വെള്ളം നിറഞ്ഞതിൻ്റെ മറുഭാഗത്ത് ഓരോ ദ്വീപുകൾ ഉണ്ടായി എന്ന് പറഞ്ഞു. സ്വർണപ്രസ്ഥം, ചന്ദ്രശുക്ലം, ആവർത്തനം, രമണകം, മന്ദരഹരിണം, പാഞ്ചജന്യം, സിംഹളം, ലങ്ക, ഇതൊക്കെയാണ് ആ 8 ദ്വീപുകളുടെ പേരുകൾ എന്നും പറയണു. അവസാനം പറയണു, ഏവം തവ ഭാരതോത്തമ ജംബൂദ്വീപവർഷ വിഭാഗോ ഇതോപദേശം ഉപവർണിത ഇതി. അലയോ, ഭരതകുലത്തിൽ ജനിച്ചതായിട്ടുള്ള പരീക്ഷത്തെ, ജംബൂദ്വീപത്തിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള വിഭാഗമായിട്ടുള്ള ഭാരതവർഷത്തിൻ്റെ സ്ഥലഭേദങ്ങളും അതിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചൊക്കെ എൻ്റെ ഗുരുനാഥൻ എനിക്ക് ഉപദേശിച്ചു തന്നതനുസരിച്ച്, എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദവ്യാസ മഹർഷി അച്ഛൻ തന്നെ പറഞ്ഞു തന്നതനുസരിച്ച് ഞാൻ അങ്ങയുടെ മുമ്പിൽ വർണ്ണിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ശ്രീ ശുഖബ്രഹ്മ ഋഷി പഞ്ചമസ്കന്ധത്തിലെ 19-ാമത്തെ അധ്യായം അവിടെ സമർപ്പിക്കുന്നത്. നമ്മളും ഭാരതത്തിൽ ജനിച്ച നമ്മൾ ആ ഭാരതത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ശാരീരിക സുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴും അത് അനന്തമല്ല, അനന്തമായിട്ടുള്ള സുഖം ഈ ദേശത്തിന് ഭാരതം എന്ന് പേര് വരാൻ കാരണമായിട്ടുള്ള ഭരതൻ്റെ അച്ഛൻ ഋഷഭദേവൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. നയം ദേഹോ ദേഹഭാജാം നിർലോകയെ കഷ്ടാൻ കാമാൻ അർഹതേ ഭുജാംബിയെ തപോ ദിവ്യം പുത്രകാ. ഹേ പുത്രന്മാരെ, ഈ മനുഷ്യജന്മം കഷ്ടങ്ങളായിട്ടുള്ള കാമങ്ങളുടെ പിന്നാലെ പോകാൻ വേണ്ടിയിട്ടല്ല, അനന്തമായിട്ടുള്ള സുഖം അനുഭവിക്കുന്ന ആ ബ്രഹ്മ തത്വത്തെ അറിയാൻ വേണ്ടിയിട്ടാണ് ഭാരതത്തിൽ ജനിച്ച നമ്മൾ. ഈ ഭാരതത്തിൻ്റെ മഹിമ മനസ്സിലാക്കി, ഭാരതത്തിൽ ജനിച്ച നമ്മളുടെ ശ്രേഷ്ഠതയെ മനസ്സിലാക്കി
ഈശ്വര ഭാഗത്തിലേക്ക് ഈശ്വര ആരാധനയിലേക്ക് എത്തിച്ചേർന്ന് മോക്ഷം നേടിയെടുക്കുക, അതിനുള്ള മാർഗം പീലിമാലകൾ ചാർത്തി കോലുമായി കാലിമയ്ക്കും ബാലഗോപാലൻ തൻ്റെ ലീലകൾ പാടിക്കൊണ്ടും മാനസ നയനത്താൽ കണ്ണനെ കണ്ടുകൊണ്ടും ദീനവത്സലൻ തൻ്റെ സൽക്കഥ കെട്ടുകൊണ്ടും ആയുസ്സു തീരുവോളം ആരോഗ്യത്തോടെ വാണും കായാമ്പൂവർണ്ണൻ തൻ്റെ പാദത്തിൽ ലയിക്കേണം. ഭഗവാന്റെ കഥകൾ കേട്ടുകൊണ്ടും കേട്ട കഥകളെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടും ആയുസ് കഴിയുവോളം ആരോഗ്യത്തോടുകൂടി ജീവിച്ച് ആയുസ് കഴിയുന്ന സമയത്ത് വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരയിടത്ത്. ആ ദേഹം പതിക്കുന്ന സമയത്ത് ശ്രീഗുരു ആയൂരപ്പൻ്റെ പാദത്തിലേക്ക് കായാമ്പൂ വർണാനന്ദൻ്റെ പാദത്തിൽ ലയിക്കണം, ആ ഭഗവാന്റെ പാദത്തിലേക്ക് തന്നെ ലയിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗ്രതയോടുകൂടി ജീവിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.